കുഞ്ഞാവ ഹർത്താലൊക്കെ അല്ലേ, എന്താ പരിപാടി? നമുക്കൊരു ഓഫ് റോഡ് പോവാ. ഓക്കേ. കഴിച്ചിറങ്ങിയ ഞങ്ങൾ എല്ലായിടത്തും കറങ്ങും. അല്ല 16 വർഷത്തിന് ശേഷം ഞാൻ എനിക്ക് ലേക്കൊന്ന് മടുത്തു. അന്നൂര് എവിടെ ചോദിച്ചു അയില എവിടെ വെച്ച് ഇത് വരേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കഴിച്ചിറങ്ങിയ അടിപൊളി വെള്ളച്ചാട്ടാട്ടോ. സൂപ്പർ ക്ലൈമറ്റാ. അടക്കട്ടെ. അടിപൊളി റോഡാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചി. തിരിച്ചറിഞ്ഞാട് പോകാൻ കഴിയില്ലട്ടോ. പ്രകൃതി കനിഞ്ഞു തരുന്ന വെള്ളാടോ. അയ്യോ ഇത് വരുന്നത് പടനോട് ഐസ് വെള്ള പൊളിച്ച്